ഒരു മിനിറ്റ് क्या हुआ क्या? പന്ത്രണ്ടുകാരന്റെ ജീവൻ രക്ഷിക്കാൻ കേരള ജനത ഒരിക്കൽ കൂടി കൈകോർത്തു. തലയ്ക്കുള്ളിൽ രക്തം കട്ടപിടിച്ച് ഗുരുതരാവസ്ഥയിലായ രോഗിയുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പുറപ്പെട്ട മണപ്പുറം ഫൗണ്ടേഷന്റെ ICU ആംബുലൻസ് 5 മണിക്കൂർ കൊണ്ട് കുട്ടിയെ KET എമർജൻസി ടീമിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ശ്രീചിത്രയിലെത്തിച്ചു. ഗുരുതരാവസ്ഥയിലുള്ള കുട്ടിയെ പെട്ടെന്ന് എത്തിക്കുന്നതിനായി ബന്ധുക്കൾ KET എമർജൻസി ടീമിനെ ബന്ധപ്പെടുകയായിരുന്നു. കേരള ജനതയും KET പ്രവർത്തകരും പോലീസും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ആംബുലൻസ് കൂട്ടായ്മകളും ആംബുലൻസ് ഡ്രൈവർമാരും മറ്റു ഡ്രൈവർമാരും ആംബുലൻസിന് വഴിയൊരുക്കി. 9:50 പുറപ്പെട്ട ആംബുലൻസ് 2:51 ശ്രീചിത്രയിലെത്തി. മണപ്പുറം ആംബുലൻസ് ഡ്രൈവർമാരായ തൻസീർ, നിഖിൽ എന്നിവരായിരുന്നു ആംബുലൻസ് ഓടിച്ചത്. ന്യൂസ് ഡെസ്ക് മലബാർ ടൈംസ്.